നമസ്കാരം. കൊറോണ കാലത്ത് അതായത് ഈ കഴിഞ്ഞ 6-7 മാസങ്ങളായി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അത്ര സുഖകരമല്ല എന്നൊക്കെ കള്ളപ്രചരണങ്ങൾ നടത്തുന്ന ചില മാധ്യമങ്ങളും ചില ധനകാര്യ മാധ്യമങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അവരൊക്കെ ചെയ്യുന്നത് ഓരോ അജണ്ടയുടെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ ജനങ്ങൾക്ക് മുന്നിൽ ഇകഴ്ത്തി കാണിക്കാനുള്ള മനഃപൂർവ്വമുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തം. ഈ കോവിഡ് കാലത്ത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അത് ചെറിയ തോതിൽ ആ സാമ്പത്തിക സ്ഥിതി കാരണം നികുതി വരുമാനം മറ്റ് വരുമാനങ്ങൾ അങ്ങനെയുള്ള വരുമാനങ്ങളൊക്കെ കുറഞ്ഞ ആ ഒരു സമയത്തും ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതി അങ്ങനെ ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. സാധാരണ ജനങ്ങൾക്ക് കർഷകർക്ക് ഒക്കെ ഉപകാരപ്രദമാകുന്ന ഒരുപാട് പദ്ധതികളാണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോഡി പ്രഖ്യാപിച്ചത്. ഇതൊക്കെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ചില ഏജൻസികളും ചില വിദേശത്തു നിന്ന് പണം പറ്റുന്ന ചില ആളുകളും ഏജൻസികളും വ്യക്തികളും സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും ഒക്കെ കിടന്ന് അലമുറയിടുകയാണ് ഇവിടെ അത് തകർന്നു ഇത് തകർന്നു എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ യഥാർത്ഥ കാരണങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നുള്ള കാര്യം ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഭാരതത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി ഇന്ത്യയുടെ വിദേശ നിക്ഷേപം ഇന്ത്യയുടെ ഓഹരി വരുമാനം അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ആളോഹരി വരുമാനം അതിൻ്റെ സാമ്പത്തികമായ ഇന്ത്യയുടെ പദ്ധതികൾ അതുപോലെ ഉന്നമനങ്ങൾ പുതിയ പ്രോജക്റ്റുകൾ ഇവയൊക്കെ കുറിച്ചുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഉൽപാദകർക്കും തൊഴിലാളികൾക്കും ഒരുപോലെ ഗുണകരമായിട്ടുള്ളതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. സാമ്പത്തിക പരിഷ്കാരങ്ങൾ വിദേശ നിക്ഷേപകരുടെ സമീപനത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. കൊറോണ വൈറസ് മഹാമാരിക്കാലത്ത് റെക്കോർഡ് വിദേശ നിക്ഷേപമാണ് ഇന്ത്യയിൽ ഉണ്ടായത്. വിദേശ നിക്ഷേപം ഉണ്ടാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യവസായ മേഖല നമ്മുടെ സാമ്പത്തിക മേഖല ഒക്കെ ഉയരുന്നത്. വിദേശ നിക്ഷേപം കോടിക്കണക്കിന് ഡോളറിൻ്റെ വിദേശ നിക്ഷേപമാണ് ഈ കോവിഡ് മഹാമാരി കാലത്ത് പോലും ഇന്ത്യയിൽ ഉണ്ടായത്. അതൊക്കെയാണ് ഇവിടെ ചില വിദേശത്തു നിന്ന് പണം പറ്റുന്ന ചില ഏജൻസികളൊക്കെ മറച്ചു വയ്ക്കുന്നത്. ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ ഏറെ മാറ്റം സംഭവിച്ചു. എന്തിന് ഇന്ത്യ എന്നതിൽ നിന്ന് എന്തുകൊണ്ടില്ല ഇന്ത്യ എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എന്തിന് ഇന്ത്യ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് പലപ്പോഴും ചോദ്യം ഉയർന്നതാണ് എന്തിന് ഇന്ത്യ, ഇന്ത്യ ഒരു 3-ാം ലോകരാജ്യമല്ലേ, ഇന്ത്യയെ എന്തിന് ഈ സാമ്പത്തിക കാര്യത്തിൻ്റെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം, ഇപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യ ഇല്ല, വേർ ഈസ് ഇന്ത്യ, ഇന്ത്യ എവിടെ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ചില സ്തുതിപാഠകന്മാർ ഇങ്ങനെ ഓരോ ഉടായിപ്പുമായി ഇറങ്ങുന്നത്. ഇന്ത്യ സാമ്പത്തിക രംഗത്ത് വികസന രംഗത്ത് ആഗോളതലത്തിൽ ഏറ്റവും വലിയ ശക്തിയായി എന്നേ ഉയർന്നു കഴിഞ്ഞു. ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യയിലെ മുൻനിര വാണിജ്യ സംഘടനകളിൽ ഒന്നായ അസോസിയേറ്റഡ് ചേംബേഴ്സ് ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി ഓഫ് ഇന്ത്യ അസോസിയം സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. നേരത്തെ നിക്ഷേപകർ എന്തിന് ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നു എന്ന് ചോദിക്കുമായിരുന്നു കോൺഗ്രസ് ഭരണകാലത്ത്. എന്നാൽ 6 വർഷത്തെ പരിഷ്കരണ പരിപാടികളിലൂടെ അവരുടെ മനോഭാവങ്ങളിൽ വൻ മാറ്റമാണ് വന്നത്. അവർ ഇന്ത്യയിൽ വൻ നിക്ഷേപങ്ങൾ നടത്താൻ തയ്യാറായി. അതുപോലെ തൊഴിൽ നിയമങ്ങളും അതിന് അനുസൃതമായി. ആഭ്യന്തരതലത്തിൽ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ശക്തിയും പ്രാപ്തിയും കൈവരിക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്ത്യ ഭാരതം അതിൽ ഏതാണ്ട് പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. പുതിയ ഇന്ത്യ സ്വയം പര്യാപ്തതയിലൂന്നി ആത്മനിർഭർ ഭാരതിന് പ്രാധാന്യം നൽകുന്നു. റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മേഖലയിൽ സ്വകാര്യ നിക്ഷേപങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായും അത് നടന്നു വരുന്നു. കാര്യമായി തന്നെ സ്വകാര്യ നിക്ഷേപം നമ്മുടെ ഗവേഷണ പരിവേഷണ വിഭാഗങ്ങളിലൊക്കെ തന്നെ വികസന വിഭാഗങ്ങളിലൊക്കെ തന്നെ കുമിഞ്ഞുകൂടുകയാണ്. അവ തീർച്ചയായും ലോകത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഭാരതം അതിനെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അമേരിക്കയിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മേഖലയിലെ 70% നിക്ഷേപവും സ്വകാര്യ മേഖലയിൽ നിന്നാണ്. ഇന്ത്യയിൽ ഇത് പൊതുമേഖലയിലാണ്. ഇതിന് മാറ്റമുണ്ടാവേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ കൃഷി, പ്രതിരോധം, ഊർജം, ബഹിരാകാശം, കൺസ്ട്രക്ഷൻ തുടങ്ങിയ മേഖലകളിൽ ധാരാളമായി നിക്ഷേപം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 62% നിക്ഷേപത്തിൻ്റെ വർധനയാണ് ആഗോളതലത്തിൽ കഴിഞ്ഞ ഈ 5 വർഷം കൊണ്ട് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഗ്ലോബൽ സപ്ലൈ ചെയിനിലുണ്ടാകുന്ന ഏതാവശ്യവും പരിഹരിക്കാൻ നമ്മുടെ ഭാരതത്തിന് കഴിയും. വിദേശകാര്യ വാണിജ്യ വ്യവസായ മന്ത്രാലയങ്ങളുടെ നല്ല ഒരു ഏകോപനം ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. കൃത്യമായി തന്നെ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് സാമ്പത്തിക മന്ത്രാലയവുമായി ചേർന്ന് കൃത്യമായ നടപടികൾ ഉണ്ടാകുന്നു. കൃത്യമായി വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായി ഇന്ത്യയുടെ ഗ്രാഫ് മുകളിലേക്ക് തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ഒന്നും വലിച്ചു താഴിടാൻ ശ്രമിച്ചാൽ അത് താഴെ പോകില്ല. ഭാരതം ഉയരുക തന്നെ ചെയ്യും. ഭാരതം വികസനത്തിൻ്റെ പാതയിലൂടെ ലോകശക്തിയായി ഉയരുക തന്നെ ചെയ്യും എന്ന ഒരു ഉറപ്പാണ് പ്രധാനമന്ത്രി ഇവിടുത്തെ ജനങ്ങൾക്ക് ഭാരതത്തിലെ ജനങ്ങൾക്ക് നൽകിയത്, ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് നൽകിയത്. വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദം, സ്നേഹം, അവരുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ എല്ലാത്തിലും വളരെ ശക്തമായ നടപടികളാണ്, വളരെ പോസിറ്റീവായ നടപടികളാണ് പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇനിയും നടത്താൻ പോകുന്നത്. അതിനെയൊന്നും മറച്ചു വയ്ക്കാൻ
ഏജൻസികളെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ അവർക്ക് പണം കൊടുത്ത് നടത്തുന്ന വേലകളൊന്നും നടപ്പാവില്ല എന്ന് മാത്രമേ ഭാരതത്തെ സ്നേഹിക്കാത്തവർക്ക് രാജ്യദ്രോഹ ശക്തികൾക്ക് അത് അവർക്ക് അത് മാത്രമേ അവരോടൊക്കെ പറയാനുള്ളൂ. തീർച്ചയായും ഭാരതം ഉയരുക തന്നെയാണ്. ഭാരതം പരംവൈഭവത്തിലേക്ക് ഉയരുകയാണ്, സ്വയം പര്യാപ്തതയിലേക്ക് ഉയരുകയാണ്. ഭാരതം ഒറ്റയ്ക്ക് നിന്ന് ലോകത്തിൻ്റെ നിറകയിൽ നിന്ന് ഭാരതം അമേരിക്കയ്ക്കും അതുപോലെയുള്ള വികസിത രാജ്യങ്ങൾക്കും ഒപ്പം നിന്ന് ലോകശക്തിയായി മാറുന്ന കാഴ്ച അധികം വൈകാതെ നമുക്ക് കാണാൻ സാധിക്കും. ആ പ്രതീക്ഷയും ആ വിശ്വാസവും ആ ഭാരത ജനതയോടുള്ള ആ സ്നേഹവും ആ ഒരു കരുതലുമാണ് പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചത്. തീർച്ചയായും തീർച്ചയായും ഭാരതം ഉയരുകയാണ്, നമുക്ക് അഭിമാനിക്കാം. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, ഭാരതത്തിൻ്റെ ഭരണാധികാരി ലോകത്തേക്ക് ഭാരതത്തെ ലോകത്തിൻ്റെ ഉച്ചിയിലേക്ക് ഉയരങ്ങളിലേക്ക് ഭാരതത്തെ കൈ പിടിച്ച് ഉയർത്തുകയാണ്. തീർച്ചയായും അഭിമാനിക്കാം. എന്തൊക്കെയായാലും എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ എതിർപ്പുകൾ ഉണ്ടായാലും ഭാരതം മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.